എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതെ, വിഷ് യു ഹാപ്പി ഹാപ്പി മാരീഡ് ലൈഫ്. ലോകം പാടുള്ള മലയാളികൾക്ക് എൻ്റെ ഓണാശംസകൾ. വിഷ് യു മേരി ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ. ഈ ഓണം ജംഗിൾ റബിയോടൊപ്പം എല്ലാവരും ജംഗിൾ റബികൾക്ക് ഹാപ്പി ഓണം. ഗുഡ് മോർണിംഗ് ഓണം, ഗുഡ് ആഫ്റ്റർനൂൺ ഓണം, ഗുഡ് ഈവനിങ് ഓണം. എത്ര ഓണം വന്നാലും മതിയാകല. ഈ ഓണം എന്ന് പറഞ്ഞാലേ ഈ മഞ്ഞ നിറത്തിലുള്ള പൂക്കള്, മഞ്ഞ നിറത്തിലുള്ള ആ പായസം, മഞ്ഞ നിറത്തിലെ സദ്യ, മഞ്ഞ നിറത്തിലെ മാവേലി, അതൊരു മഞ്ഞോണം. എല്ലാവർക്കും മഞ്ഞോണം ആശംസകൾ. പൂവേ പുള്ളി പൂവേ പുള്ളി പൂവേ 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 പുള്ളി പൂവേ പുള്ളി പൂവേ പൂവേ. അതിപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും എല്ലായാലും നമ്മളെപ്പോഴും ജിമ്മിലാണ് എൻ്റെ ഓണാഘോഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരു ജിം ഓണം. എല്ലാവരും അടിച്ചു പൊളിക്കുക, ഇന്ന് തന്നെ വർക്കൗട്ട് ചെയ്യുക, 4 പുഷപ്പെങ്കിലും ഒരു ഓണത്തിനടിക്കുക. ഓക്കെ, ഹാപ്പി ഹാപ്പി ജിം ഓണം. ഓണമെന്ന് പറഞ്ഞാലേ അത് ഓണമാണ്, അല്ലാതെ അതൊരിക്കലും ക്രിസ്മസ് ആവില്ല. ഓണത്തിന് പലതരത്തിലുള്ള കായിക മത്സരങ്ങൾ കാണാറുണ്ട്. വടംവലി, കഥകളി, ഓട്ടം തുള്ളൽ, എന്തൊക്കെയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിക്കുക. ഞാൻ വെയിലത്തിറങ്ങി എൻ്റെ കളറൊന്നും കളയില്ല. ഹാപ്പി ഓണം.